ദുആ ചെയ്യും ഇൻഷാ അല്ലാ. ഇന്നത്തെ സദസ്സിലെ നമ്മൾ തിരഞ്ഞെടുത്ത വിഷയം ഈ സ്വഭാവമുള്ളവരുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കൂല എന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളുടെ ബാക്കി ഭാഗം തന്നെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടത്തെ സ്വഹാബത്തുൽ കിറാമിനെ പഠിപ്പിച്ചു കൊടുത്ത സുന്ദരമായ ഹദീസ് അറബിന്ദില്ലാവിന്റെ കഴിഞ്ഞ സദസ്സുകളിൽ നമ്മളത് ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ സദസ്സുകളിൽ നമ്മളത് വിശാലമായി ചർച്ച ചെയ്തു. ഏറ്റവും വലിയ അപകടം പിടിച്ച ഒരു പ്രവർത്തനമാണ് ഗൈബത്ത് നമീമത്ത് എന്നുള്ളത്. ആ ഗൈബത്തിനും നമീമത്തിനും അല്ലാഹു വലിയ ശിക്ഷയും വലിയ അദാബും അല്ലാഹു ആ ഗൈബത്തും നമീമത്തും പറഞ്ഞു നടക്കുന്നവർക്ക് നൽകുന്നുണ്ട് എന്ന് നമ്മള് ചരിത്രങ്ങളിൽ നിന്ന് പഠിച്ചെടുത്തു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സുന്ദരമായ ചരിത്രം നമ്മൾ അൽഹംദുലില്ലാ അത് വിശാലമായി നമ്മൾ ചർച്ച ചെയ്തു. ഇനി അതിലേക്ക് കടക്കുന്നില്ല. അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതുകൂടി പറഞ്ഞു ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഈ വിഷയം അവസാനിപ്പിച്ച് പുതിയൊരു വിഷയത്തിലേക്ക് ഇൻഷാ അല്ലാഹ് കുടുംബജീവിതത്തിന്റെ ബാക്കി ഭാഗം നമുക്ക് ചർച്ച ചെയ്യാം. ഗീബത്ത് ഒരു ഗീബത്ത് പറഞ്ഞാൽ ഒരു നമീമത്ത് പറഞ്ഞാൽ 10 ശിക്ഷകൾ അല്ലാഹു നമുക്ക് തരുമെന്നാണ്. 10 ശിക്ഷകൾ. ആ 10 ശിക്ഷകളിൽ നിന്ന് ഒരുപാടെണ്ണം നമ്മൾ ചർച്ച ചെയ്തു. അപ്പോ പലർക്കും സംശയം ഉണ്ടാവും, അതെ സംഗതി ഗീബത്തും നമീമത്തൊക്കെ പറഞ്ഞാല് വലിയ അദാബുണ്ട്, വലിയ ശിക്ഷയുണ്ട്. പക്ഷേ സാഹചര്യങ്ങളെ കൊണ്ട് പലതും പറഞ്ഞു പോയി, സാഹചര്യങ്ങളെ കൊണ്ട് പലതും ഞങ്ങൾ കേട്ടുപോയി. സംഗതിയൊക്കെ ശരിയാണ്, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. ചിലപ്പോ നിർബന്ധ സാഹചര്യം കൊണ്ട് നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മളിപ്പോ ഒരാളെ വാഹനത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ അവന്റെ ചെലവിലാണ് നമ്മൾ പോണത്, അവന്റെ വാഹനത്തിൽ. അപ്പൊ അവനെ ആ വാഹനത്തില് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലമെത്തോളം മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞു. നമുക്ക് ചിലപ്പോ കേക്കല്ലാതെ നിർവാഹമില്ല, മുണ്ടാതൊക്കെ എങ്ങനെയെന്ന് പറയാനും കഴിയൂല, അങ്ങനത്തെ ഒരവസ്ഥ. അതല്ലെങ്കിൽ നമ്മുടെ നമ്മളിലേക്കാൾ പ്രായമുള്ള ആളുകൾ, അതല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ എന്തെങ്കിലുമൊക്കെ എന്നെ കാണുള്ളൂ. ആ കാണുമ്പോ ചിലപ്പോ എന്തെങ്കിലും പറയുമ്പോ ഉണ്ടാകുന്ന അങ്ങനെ പറയാൻ തന്നെ ചിലപ്പോ നമുക്കൊരു മടിയുണ്ടാവും. അങ്ങനെ ചിലപ്പോൾ നമ്മൾ പലതും കേട്ടുപോയിട്ടുണ്ടാകാം. പലപ്പോഴും സാഹചര്യങ്ങളെ കൊണ്ട്, നിർബന്ധ സാഹചര്യങ്ങളെ കൊണ്ട് പറഞ്ഞു പോയതുണ്ടാവാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ പറഞ്ഞാലും എങ്ങനെ കേട്ടാലും എങ്ങനെ പറഞ്ഞാലും 10 ശിക്ഷകൾ അല്ലാഹു നൽകും, അതിൽ യാതൊരു സംശയവുമില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, 10 ശിക്ഷകൾ അല്ലാഹു നൽകും. ആ 10 ശിക്ഷകൾ നമ്മൾ പറഞ്ഞു അല്ലേ? അല്ലാഹുവിന്റെ കോപം കിട്ടും, മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടിരിക്കും, മലക്കുകൾ അവനേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരൂല, സ്വർഗത്തിൽ നിന്ന് വിദൂരത്തായി കൊണ്ടേയിരിക്കും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തിലേക്ക് അവൻ നടത്തുകൊണ്ടേയിരിക്കും, പരലോകത്തെ അവൻ ചെയ്തുപോയ സുഹൃതങ്ങൾക്ക് പ്രതിഫലമായിട്ട്, അവൻ ചെയ്തുപോയ നന്മകൾക്ക് പ്രതിഫലമായിട്ട് പരലോകത്ത് അവന് തയ്യാർ ചെയ്തു വെച്ച മനോഹരമായ മണിമന്ദിരങ്ങൾ, കൊട്ടാരങ്ങൾ, സുഹൃതങ്ങൾ, ഇവകളുടെ പേരിലൊക്കെ അവന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷേ അവൻ ഗൈബത്തും നമീമത്തും പറഞ്ഞ കാരണം കൊണ്ട് ആരെ കുറിച്ചിട്ടാണ് അതൊക്കെ പറഞ്ഞത്? അവർക്ക് അതിന്റെ പ്രതിഫലം അല്ലാഹു എടുത്തു കൊടുക്കുന്ന ആ ഒരു രംഗം ഹദീസുകൾ ചർച്ച ചെയ്ത് നമ്മൾ പറഞ്ഞതാണ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ഗൈബത്തിലൂടെ, ഒരു നമീമത്തിലൂടെ അല്ലാഹു നമുക്ക് തരുന്ന അദാബുകൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെ ഗൈബത്തുകാരന്റെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം കൊടുക്കൂല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവേ ഞങ്ങളെ സ്വഭാവം നീ നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളെ സ്വഭാവം നീ നന്നാക്കണേ റഹ്മാനെ.
ഗീബത്തുകാരന്റെ പ്രാർത്ഥന നമീമത്തുകാരന്റെ പ്രാർത്ഥന അല്ലാഹു ഉത്തരം കൊടുക്കൂല അല്ലാഹു ഒരു കിജാബത്ത് കൊടുക്കൂല എന്നാണ് അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷയം വളരെ ഗൗരവത്തിലാണ് ആ വിഷയം സ്വഹാബത്തിനെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ മസ്ജിദ് നബവിയിൽ ഒരു വെള്ളിയാഴ്ച ദിവസം ഖുതുബ നിർവാഹം ഖുതുബ നിർവഹിച്ച് നമസ്കാരമൊക്കെ കഴിഞ്ഞതിനു ശേഷം മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ആഫ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ അന്ന് പറയുന്നതിന്റെ ഇടയിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് വന്നിട്ട് ഓരോ സങ്കടങ്ങൾ പറയും ദുആരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ദുആ വസീത്ത് അറിയിക്കുന്നതാണല്ലോ നിങ്ങൾ ദുആ ചെയ്യണം ഉസ്താദേ ദുആരിക്കണം ഇന്ന വിഷമങ്ങളുണ്ട് ഇന്ന പ്രയാസങ്ങളുണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു വെള്ളിയാഴ്ച ദിവസത്തിൽ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ആഫ് റളിയല്ലാഹു അൻഹു പറയുകയാണ് ഒരു വെള്ളിയാഴ്ച ദിവസം മുത്തു റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയുടെ ചുമരിലേക്ക് ചാരി നിന്നുകൊണ്ട് സ്വഹാബത്തിനെ ഇങ്ങനെ വഅദ് പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ സ്വഹാബത്തിൽ നിന്നൊരു സ്വഹാബി തന്റെ പ്രിയപ്പെട്ട കുടുംബ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിഷമം ഏറ്റവും വലിയൊരു പ്രയാസം ഏറ്റവും വലിയൊരു സങ്കടം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തെ മുമ്പിൽ വന്ന് അവതരിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു ആ ദുആ ചെയ്യുന്നതിന്റെ ഇടക്ക് മദീന മസ്ജിദുൻ നബിയുടെ പരിസരത്തെ മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉടൻ പറന്നിറങ്ങി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോ ദുആ ചെയ്താലും അവിടെയെല്ലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ആമീൻ പറയാറുണ്ട് മദീന പള്ളിയുടെ മിഹ്റാബ് മിമ്പറിലേക്ക് കാലെടുത്തു വെക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ കാലെടുത്തു വെക്കുന്ന സമയത്തൊക്കെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ആമീൻ പറയാറുണ്ട് മുത്തുനബി ദുആ ചെയ്യുമ്പോൾ പലപ്പോഴും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങോട്ട് ദുആ ചെയ്യാറുണ്ട് മസ്ജിദുൻ നബിയുടെ ഉള്ളിൽ നിന്ന് മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമിന്റെ മുത്തു റസൂലുള്ള ദുആ ചെയ്തു കൊടുക്കുമ്പോഴെല്ലാം പലപ്പോഴും മുത്തുനബി പറയാറുണ്ട് സ്വഹാബ ഇന്ന് ആമീൻ പറയാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഉണ്ട് അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലാഹമാരെ ആമീൻ പറയാൻ പവിത്രമായ സദസ്സിൽ വന്നിരിക്കാറുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു പക്ഷേ അന്നത്തെ വെള്ളിയാഴ്ച ദിവസം ദുആ ചെയ്യുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അകത്തേക്ക് വരുന്നില്ല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമീപത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നു എന്ത് പറ്റി ജിബ്രീലേ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ എല്ലാ പ്രാർത്ഥനകളിലും പങ്കാളിയാകുന്നവരാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ സദസ്സുകളിൽ നിങ്ങൾ പങ്കാളിയാവാറുണ്ട് സാധാരണ എന്ത് പറ്റി ജിബ്രീലേ നിങ്ങൾ എന്ത് പറ്റി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു പറഞ്ഞ മറുപടിയാണ് അറിവിൻ നിലാവിന്റെ 112-ാമത്തെ സദസ്സിലൂടെ ഈ സദസ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന 10,000-ക്കണക്കിന് കുടുംബങ്ങളോടെ ഈ ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ് വിഷമങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ രോഗങ്ങളിലൂടെ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്ന ഉമ്മത്തിൽ സമാധാനമായിട്ട് 10,000 നിറകണ്ണുകളോട് ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പവിത്രമായ സദസ് വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ ഈമാനിന്റെ കണിക പോലെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെടാതെ സമയമാകുമ്പോ കാത്തിരുന്നുകൊണ്ട് നിറകണ്ണുകളോട് സദസ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വാപ്പമാരെ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ രാജ്യത്തിന്റെ അകത്തും പുറത്തു നിന്ന 10,000-ക്കണക്കിന് കുടുംബങ്ങൾ തേങ്ങലടിച്ചുകൊണ്ട് പടച്ചു തമ്പുരാനിലേക്ക് കരങ്ങളുയർത്തി ആമീൻ പറയുമ്പോ അതിലൊരു കണ്ണിയാവാ ഭാഗ്യ ലഭിച്ച ഹിമാനുള്ള ചെറുപ്പക്കാരാ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ആഫ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ് വെള്ളിയാഴ്ച ദിവസത്തിലെ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് വരട്ടെ നബി മുഹമ്മദ് മുസ്തഫ
കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിൽ കോടിക്കണക്കിന് സ്വലാത്തുകൾ നമ്മൾ അല്ലാഹുവിലേക്ക് മുത്തു റസൂലുള്ളാഹിലേക്ക് സമർപ്പിക്കാറുണ്ടല്ലോ. ഓരോ ദിവസവും സ്വലാത്ത് മറക്കട്ടെ ചെറുപ്പക്കാരാ, ഓരോ ദിവസവും മദീന മലർവാടി സ്വലാത്ത് കണ്ട് സ്വലാത്ത് വണ്ണ പച്ചപിടിക്കട്ടെ. ചൊല്ലണം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്ന് വെള്ളിയാഴ്ച ചുമഴ കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് ഖുത്ബ കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് മദീന പള്ളിയുടെ തൂണിനോട് ചാരിയിരുന്നു കൊണ്ട് സ്വഹാബത്തിന്റെ ദുആ ചെയ്തു കൊടുക്കുകയാണ്. എത്ര ആളുകളാണ് മുത്തുനബിയുടെ മുമ്പ് വന്ന് സങ്കടം പറയാറുള്ളത്. ഇന്ന് പോയിട്ടില്ലേ നിങ്ങള് മദീനയുടെ മനോഹരമായ മസ്ജിദിന്റെ ബിവി കണ്ടിട്ടില്ലേ? ഇൻഷാ അല്ലാഹ് സഫർ മാസം കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ മാസത്തിൽ മദീന ചർച്ച ചെയ്യണം. നമുക്ക് കഥ പറയുന്ന മദീനയുടെ മനോഹരമായ ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാം. ഇന്ന് മദീനയിൽ ചെന്നാൽ കാണാൻ കഴിയും മദീനയുടെ മസ്ജിദ് നബിയുടെ ഉള്ളിലുള്ള തൂണുകൾ കണ്ടിട്ടില്ലേ? ഉസ്തുവാരത്ത് തൂബ എന്ന് പറയും വരെ തൂണ് കാണാം. ഉസ്തുവാരത്തിൽ ഹിർസ് എന്ന് പറയുന്ന മറ്റൊരു തൂണ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആളുകൾ ഇങ്ങനെ കാണാൻ വരുമ്പോ അല്ലാഹുവിന്റെ റസൂലെ ജനങ്ങളെ കാണാൻ വേണ്ടി ജനങ്ങൾക്ക് ദുആ ചെയ്തു കൊടുക്കാൻ വേണ്ടി മദീനയുടെ മസ്ജിദ് നബിയുടെ ഉള്ളിൽ ഒരു തൂണിനോട് ഇങ്ങനെ ചാരിയിരിക്കാറുണ്ട് എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. ചരിത്രം നമ്മ പഠിപ്പിക്കുന്നത് കാണാം. ആ മദീനയുടെ തൂണിൽ ഇങ്ങനെ ചാരിയിരിക്കുന്ന സമയത്താണ് ഈ പ്രിയപ്പെട്ട സ്വഹാബി വന്ന് സങ്കടം പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്ന സ്വഹാബാ, ഏത് സമയത്ത് നമ്മൾ ദുആ ചെയ്താലും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സമീപത്ത് വരാറുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ദുആ ചെയ്യുമ്പോ എന്താണെന്ന് അറിയില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല സ്വഹാബ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പുറത്താണ്, അകത്തേക്ക് വരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്ത് പറ്റി ജിബ്രീലേ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് അകത്തേക്ക് വരുന്ന പതിവുണ്ടല്ലോ, എന്ത് പറ്റി ജിബ്രീലേ, നിങ്ങൾ എന്തേ ഈ മസ്ജിദ് നബിയുടെ ഉള്ളിൽ വന്നുകൊണ്ട് ആയിരക്കണക്കിന് സ്വഹാബത്ത് ആമീം പറയുന്ന സദസ്സിൽ വന്ന് ആമീം പറയാത്തതെന്തേ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, നബിയേ എനിക്ക് തങ്ങളെ കൂടെ ആമീം പറയാനെ, തങ്ങൾ ദുആ ചെയ്യുമ്പോ ആമീം പറയാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമാണ് നബിയേ. പക്ഷേ നിങ്ങൾ ഇന്നിരിക്കുന്ന സദസ്സിൽ അല്ലാഹുവിന്റെ റസൂലേ, തങ്ങൾ ദുആ ചെയ്യുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, തങ്ങൾ ദുആ ചെയ്യുന്ന ദുആ ഉണ്ടല്ലോ, ആ ദുആഹിന് അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്, ആ പ്രാർത്ഥന അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്, ആ പ്രാർത്ഥനയവരെ തടയിടാൻ കഴിവുള്ളവനെ പ്രവർത്തി ചെയ്ത ഒരു ചെറുപ്പക്കാർ തങ്ങളെ സദസ്സിന് ഇരിക്കുന്നുള്ള നബിയേ. ഇല്ല റസൂലേ, ആ ചെറുപ്പക്കാരൻ ചെയ്തു പോയ പാപക്കാരകളില്ല തൗബ ചെയ്ത് പിന്മാറുന്നത് വരെ ഞാൻ ആ സദസ്സിലേക്ക് കടന്നു വരൂല തങ്ങളെ. ഇല്ല നബിയേ, ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ഒന്നിനിക്ക തൗബ ചെയ്ത് മടങ്ങണോ, അതല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ ആ സദസ്സിൽ നിന്ന് മാറി നിൽക്കണം നബിയേ. അതുവരെ അതുവരെ ഞാൻ ആ സദസ്സിലേക്ക് കയറോല നബിയേ, അതുവരെ ഞാൻ ആ സദസ്സിലേക്ക് കടന്നു വരൂല തങ്ങളേ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് വരട്ടെ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറയാണ്, സ്വഹാബ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് പറഞ്ഞിട്ട് പോയ വാചകം ഇങ്ങനെയാണ്, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ദുആ സ്വീകരിക്കലിന് തടയപ്പെടുന്നൊരു തെറ്റ് ചെയ്ത ഒരാളുണ്ട്, ദുആ സ്വീകരിക്കുന്നതിനെ തടയപ്പെടുന്നൊരു പ്രവർത്തനം ചെയ്ത ഒരാള് ഈ സദസ്സിലുള്ള സ്വഹാബ. അവര് അതിൽ നിന്ന് പിന്മാറുന്നത് വരെ
അവരെ അതിൽ നിന്ന് പിന്മാറുന്നത് വരെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ ദുആനെ കാമീൻ പറയൂല്ല. ഏത് സ്വഭാവമാണ് ജിബ്രീലെ, ഏത് സ്വഭാവമാണ് ജിബ്രീലെ, ആ സ്വഭാവമെന്ന് പറഞ്ഞു തരണമെന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, റസൂലേ ആ സദസ്സിലുണ്ടല്ലോ, ആ കൂട്ടത്തിലുണ്ടല്ലോ തന്റെ കൂട്ടുകാരനെ തമാശക്കാണെങ്കിലും ഒരു ചെറിയ ഹൈബത്ത് പറഞ്ഞവൻ സദസ്സിലെ നബിയെ പറഞ്ഞവരെ, ഫസാദ് പറഞ്ഞവരെ, നമീമത്ത് പറഞ്ഞവരെ ആ സദസ്സിലിരിക്കുന്നുണ്ട് തങ്ങളെ. ആ ഒരു ഹൈബത്തുകാരന്റെ കാരണം കൊണ്ട് അല്ലാഹു അല്ലാഹു സുബ്ഹാന വ തആല ആ ദുആഗിനെ തടഞ്ഞു വച്ചിരിക്കുകയാണ് നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വളരെ ഗൗരവത്തോടെ മുത്തു റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ കാര്യം പറഞ്ഞെങ്കിലെ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്തുക്കളായ സ്വഹാബത്തിനോട് ചോദിക്കുന്ന സ്വഹാബ നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് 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 ഗൈബത്ത് പറഞ്ഞവരെ, ഫസാദ് പറഞ്ഞവരെ സദസ്സിലിരിക്കുന്നുണ്ടോ? അവരുള്ള സദസ്സിന്റെ ദുആഗ്നിക്ക് അല്ലാഹു ഇജാബത്ത് തരൂല. സ്വഹാബ പറഞ്ഞു കൊടുക്കണേ, ആ വിഭാഗം ഇരിക്കുന്ന സദസ്സിന് അല്ലാഹു ഇജാബത്ത് കൊടുക്കൂല നബിയെ. ഒരു സദസ്സിലിരുന്നുകൊണ്ട് മറ്റുള്ളവരെ തെറി പറഞ്ഞാൽ, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാൽ, മറ്റുള്ളവരെ ഫസാദ് പറഞ്ഞാൽ ആ സദസ്സിൽ ചെയ്യുന്ന നന്മകൾക്കുള്ള അല്ലാഹു ഉത്തരം കൊടുക്കൂല. ആ സദസ്സിൽ ചെയ്യുന്ന സുഹൃത്തുക്കൾക്കുള്ള അല്ലാഹു ഉത്തരം കൊടുക്കൂല. ആ സദസ്സിൽ വെച്ച് ഓതുന്ന ഖുർആൻ പാരായണങ്ങളെ സദഖ കൊടുക്കുന്നത് ഖൈർ പ്രവർത്തനങ്ങൾക്ക് അല്ലാഹു പ്രതിഫലം കൊടുക്കൂല. നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് സ്വഹാബ ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കില്, ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കില്, ആരെയാണോ ഒരു വാക്കിലൂടെ നോക്കിലൂടെ മൗനത്തിനോടെ സമീപ ഇടപഴകലിനോട് ആരെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കില് അവരോട് മാപ്പ് പറഞ്ഞിട്ട് വരണേ സ്വഹാബ. അവരോട് മാപ്പ് പറയാതെ അല്ലാഹു നമ്മുടെ മജ്ലിസിനെ ഇജാബത്ത് തരൂല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, അല്ലാഹുവേ മദീനയുടെ മസ്ജിദ് നബിയിൽ നടന്ന സംഭവമായത് അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലാ യഖ്ബലല്ലാഹു ദുആഹു, ഗീബത്തുകാരന്റെ ദുആഹിക്ക് അല്ലാഹു സ്വീകാര്യത കൊടുക്കൂല, ഗീബത്തുകാരന്റെ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം കൊടുക്കൂല. തമാശക്കാണെങ്കിലും മറ്റുള്ളവരെ ചീത്ത പറഞ്ഞാൽ, മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിച്ചാൽ, അത് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഏത് പ്രവർത്തനം ചെയ്താലും അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മുത്തു റസൂലുള്ള പറയുകയാണ്, ആ ഗീബത്ത് കാരണം നമ്മളെ കഷ്ടപ്പെട്ട് എടുക്കുന്ന നമസ്കാരം, നമ്മളെ കഷ്ടപ്പെട്ട് പട്ടിണി കിടക്കുന്ന നോമ്പുകള്, നമ്മൾ പടച്ചു തമ്പുരാനോട് ചോദിച്ചു ചോദിച്ചു വാങ്ങിയ പ്രാർത്ഥനകളില്ലേ, ആ പ്രാർത്ഥനകൾ മുഴുവനും തടഞ്ഞു വെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അറിവിന്നിലാവല്ല സദസ്സിലിരിക്കുന്ന ഓരോ ഹുമ്മമാരെ ദൈവത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാവണം നമ്മളെ. അറിവിന്ദിലാവല്ല സദസ്സിലിരിക്കുന്ന വാപ്പമാരെ ഗൈബത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരായിരിക്കണം നമ്മള്, നമീമത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരായിരിക്കണം നമ്മള്, കളവിൽ നിന്ന് രക്ഷപ്പെട്ടവരായിരിക്കണം നമ്മള്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ പറയുകയാണ്. പലരും ചോദിക്കാറില്ലേ, എന്താ ഉസ്താദേ എന്റെ പ്രാർത്ഥനക്ക് മാത്രം ഇജാബത്ത് കിട്ടാത്തത്, എന്തേ എന്റെ ദുആഹിനിക്ക് മാത്രം ഇജാബത്ത് കിട്ടാത്തത്, എത്ര ഇബാദത്ത് ഞാൻ ചെയ്യുന്നുണ്ടോ
ഉസ്താദേ എത്ര സൽകർമ്മങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ നമസ്കരിക്കുന്നവനാണ് ഒരു ദിവസം പോലും മുടങ്ങാതെ അറവിന്ദിലാവ് കാണുന്നവനാണ് ഒരു ദിവസം പോലും മുടങ്ങാതെ സുഹൃതങ്ങൾ ചെയ്യുന്നവനാണ് പക്ഷേ എന്നിട്ട് പോലും എന്റെ പ്രാർത്ഥനയ്ക്ക് എന്തേ എന്റെ ദുആഹിനിക്ക് എന്തേ അല്ലാഹു ഉത്തരം തരാത്തത് എന്ന് പലരും പറയാറില്ലേ മനസ്സിനോട് ആലോചിച്ചു മനസ്സിനോട് ചോദിക്കണം ചെറുപ്പക്കാരാ പഠിപ്പിച്ചില്ലേ ഒരു ദിവസത്തിൽ ഒരു ഗീബത്ത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ ഒരു നമീമത്ത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ ഒരു ഫസാദ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ അല്ലാഹുവിന്റെ ഹബീബ് പറയാറില്ല ആ ഒരു ഗീബത്ത് കാരണം അന്നത്തെ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം കൊടുക്കൂല അല്ലാഹുവേ ഞങ്ങൾ അത്തരക്കാരിൽ ഉൾപ്പെടുത്തല്ലേ ദാദാ ഞങ്ങൾ അത്തരക്കാരിലെ ഉൾപ്പെടുത്തല്ലേ റബ്ബേ അതുകൊണ്ടാണല്ലോ മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുകയാണ് കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പടച്ചു തമ്പുരാനെ അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കൽബിനെ നന്നാക്കണേ റഹ്മാനേ മഹാനവർഗൾ പറയുകയാണ് ബനൂ ഇസ്രായേൽ കാലഘട്ടത്ത് ബനൂ ഇസ്രായേൽ മഴയില്ലാതെ സങ്കടം വന്നപ്പോ മഴയില്ലാതെ ജനങ്ങൾ വല്ലാതെ പ്രയാസപ്പെട്ട സമയത്ത് ആ ജനങ്ങളെല്ലാം മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമീപത്ത് വന്ന സങ്കടം പറഞ്ഞില്ലേ നബിയേ ഞങ്ങൾക്ക് വെള്ളമില്ല റസൂലേ ഞങ്ങൾക്ക് വെള്ളമില്ല നബിയേ അനുയായികൾ വന്നവണ്ട് ബനൂ ഇസ്രായേൽ പെട്ട അനുയായികൾ വന്നവണ്ട് സങ്കടം പറഞ്ഞപ്പോ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം മൂന്ന് ദിവസം മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു എന്നാണ് മൂന്ന് ദിവസം ജനങ്ങളുമായിട്ട് ഒരുമിച്ചുകൂടി വിശാലമായ മൈതാനിയിൽ പോയി അല്ലാഹുവിനോട് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു അല്ലാ അല്ലാഹുവേ മൂന്ന് ദിവസം ദുആ ചെയ്തപ്പോഴും മഴ കിട്ടാതെ വന്നപ്പോ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് പറഞ്ഞില്ല ദാദാ എത്ര തവണയായിരാദാ എത്ര പ്രാവശ്യമാണ് നാദാ എത്ര തവണയാണ് റബ്ബേ എന്റെ ഉമ്മച്ചിന് വെള്ളമില്ലാതെ പ്രയാസപ്പെട്ട സമയത്ത് കഷ്ടപ്പാടോടെ സങ്കടത്തോടെ നിന്നോട് പലതവണ ഞാൻ ചോദിച്ചതല്ലേ അല്ലാ ഒന്ന് വെള്ളം തരോ ഒന്ന് വെള്ളം തരോ ഒന്ന് മഴ പെയ്യിപ്പിക്കുമോ അല്ലാ ഈ ബനൂ ഇസ്രായേലുകാര് വലിയ വിഷമത്തിലാണ് ഇവര് വലിയ സങ്കടത്തിലാണ് ഇവര് വലിയ കഷ്ടപ്പാടിലാണ് ഇവർക്ക് മഴയില്ല നാദായെന്ന് പറഞ്ഞിട്ട് എത്ര തവണയാണ് റബ്ബേ എത്ര തവണയാണ് റബ്ബേ നിന്നോട് ഞാൻ ദുആ ചെയ്തതല്ലാ എന്നിട്ടെന്തേ നീ മഴ തരാത്തതല്ലാ എന്നിട്ടെന്തേ നീ മഴ തരാത്തതല്ലാ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമേ അല്ലാഹുവിനോട് ചോദിച്ച സമയത്ത് അല്ലാഹു മൂസ നബിയോട് പറയാണ് നബിയേ തങ്ങളെ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കാൻ നബിയേ തങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം തരാൻ നബിയേ തങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഹിജാബ് തരാ റസൂലേ പക്ഷേ ഈ മൂന്ന് ദിവസമായ തങ്ങളെ ദുആ ചെയ്തപ്പോ അല്ലാഹുവായ ഈ മൂന്ന് ദിവസം നിങ്ങളെ ദുആ ചെയ്തപ്പോ ഹിജാബ് തരാതിരിക്കാന് കാരണം എന്തെന്നറിയോ ഈ മൂന്ന് ദിവസം നിങ്ങളെ ദുആ ചെയ്തില്ലേ ഈ മൂന്ന് ദിവസം നിങ്ങളെ പ്രാർത്ഥന നടത്തിയിട്ടോ ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഹിജാബ് തരാതിരിക്കാ കാരണം എന്തെന്നറിയോ അല്ലാഹു മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ് നിങ്ങളെ കൂട്ടത്തിൽ ഒരു നമീമത്തുകാരനുണ്ട് നബിയേ ഒരു നമീമത്ത് പറഞ്ഞ ആളുണ്ട് നബിയേ ഒരു നമീമത്ത് പറഞ്ഞ ആളുണ്ട് നബിയേ അല്ലാഹുവേ അവൻ തൗബ ചെയ്യാതെ അവൻ തൗബ ചെയ്യാതെ അവൻ
തൗബ ചെയ്യാതെ അല്ലാഹു നിങ്ങൾക്ക് മഴ തരൂല നബിയേ നിങ്ങളെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കണോ നിങ്ങളെ പ്രാർത്ഥനക്ക് അല്ലാഹു ഹിജാബ് തരണോ നിങ്ങളെ കണ്ണുനീര് കണ്ടിട്ട് പിടയുന്ന കൽബ് കണ്ടിട്ട് ഞാൻ നിങ്ങൾക്ക് റഹ്മത്തായ മഴ തരണോ നബിയേ നിങ്ങളെ കൂട്ടത്തിലുള്ള നബി വന്ന് ആറ തൗബ ചെയ്യട്ടെ നബിയേ നിങ്ങളെ കൂട്ടത്തിലുള്ള റഹീബത്തുകാരനുണ്ട് നബിയേ അവൻ തൗബ ചെയ്യട്ടെ നബിയേ ഉന്നരിക്കുള്ളവനോട് തൗബ ചെയ്ത് മടങ്ങാൻ പറയുക അതല്ലെങ്കിൽ സദസ്സിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറയൂ നബിയേ വീട്ടിൽ സമാധാനമില്ലായെന്ന് പറയുന്ന പ്രിയപ്പെട്ട വാപ്പ കുടുംബത്തിൽ കഷ്ടപ്പാടാണെന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉമ്മ പടച്ചു തമ്പുരാണ് എത്ര അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് തന്നതാണ് എത്ര അനുഗ്രഹങ്ങൾ അല്ലാഹു നമ്മളെ ചോദിക്കാതെ ചോദിക്കാതെ എത്ര അനുഗ്രഹങ്ങളാണ് പടച്ചു തമ്പുരാ നമുക്ക് വാരിക്കോരി തന്നത് എന്റെ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നിട്ട് നമ്മുടെ വീട്ടിലെല്ലാം സമാധാനം തരാത്തതെന്താ നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാം ഒരു സന്തോഷം കാണിച്ചു തരാത്തതെന്താ നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു സന്തോഷത്തിന്റെ പ്രകാശം അല്ലാഹു മറച്ചു വെക്കുന്നതെന്താ നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു സമാധാനത്തിന്റെ നിലാവെളിച്ചം അല്ലാഹു തരാതെ എപ്പോഴും കുടിസായ പ്രയാസമുള്ള പ്രതിസന്ധിയുള്ള കഷ്ടപ്പാടുള്ള സങ്കടമുള്ള നൊന്തരമുള്ള ഒരു കണ്ണുനീര് പുഴയായിട്ട് കുടുംബത്തെ അല്ലാഹു തട്ടിക്കളിക്കാൻ കാരണം എന്താണെന്നറിയോ അല്ലാഹുവിന്റെ പ്രവാചകരെ പറയുകയാണ് ആ കുടുംബത്തിൽ ഒരു ഹീമത്തുകാരനുള്ളത് കൊണ്ടാണ് ആ കുടുംബത്തിൽ ഒരു നിമീമത്തുകാരനുള്ളത് കൊണ്ടാണ് മാറണം ചെറുപ്പക്കാരാ മാറി ചിന്തിക്കണം ഈമാനുള്ള പെങ്ങളെ ഇനി വേണ്ട മോനെ ചാൻസ് ഉപയോഗപ്പെടുത്തുന്നവരില്ലേ മനസ്സിന്റെ അകത്ത പക കൊണ്ട് നടന്ന ആളുകളടിയിൽ വഷളാക്കാൻ ചാൻസ് കിട്ടുമ്പോ അത് ഉപയോഗപ്പെടുത്തുന്നവരില്ലേ പടച്ചു തമ്പുരാൻ അല്ലാഹു കാണുന്നുണ്ടെന്ന ബോധം നമുക്ക് വേണം പ്രിയപ്പെട്ടവരെ ആരെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല ഒരാളെയും ചീത്ത പറയാൻ പാടില്ല ഒരാളെയും അവഗണിക്കാൻ പാടില്ല ഒരാളെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല അത് വാക്കിലൂടെ മാത്രമല്ല നോട്ടത്തിലൂടെ മാത്രമല്ല മൗനത്തിലൂടെ വേദനിപ്പിക്കാൻ പാടില്ല ബോഡി ലാംഗ്വേജിലൂടെ ശരീരത്തെ വേദനിപ്പിക്കാൻ പാടില്ല ഒരു നോട്ടത്തിലൂടെ മൗനാനുവാദത്തിലൂടെ ഒരു സമ്മതത്തിലൂടെ മറ്റുള്ളവന്റെ ഹൃദയത്തിൽ കുത്തി നോവിപ്പിച്ച റസൂലെ പറയാനില്ല യഖബൽ അല്ലാഹു ദുആഹോ ഉത്തരം കൊടുക്കൂല ആ പ്രാർത്ഥനക്ക് അല്ലാഹു ഇജാബത്ത് കൊടുക്കൂല ഞങ്ങളെ കാക്കണം അല്ലാഹു ഞങ്ങളെ കാത്തു രക്ഷിക്കണം നാഥാ ഞങ്ങൾക്ക് നല്ല കാവൽ നൽകണേ റബ്ബേ പതിനായിരക്കണക്കിന് കുടുംബങ്ങളോട് ഞാൻ പറയുകയാ മാറണം പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ വീട്ടിൽ ഒരാളെയും ഹൈബത്ത് പറയരുത് ഹൈബത്ത് പറയാത്തൊരു ദിവസം നമ്മുടെ കുടുംബത്തിലുണ്ടായ ആ കുടുംബത്തിനല്ലാഹു അന്നത്തെ ദിവസം നല്ല സമാധാനം തരുന്നതാണ് രാത്രി സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നിറങ്ങാതെ രാത്രി സമയത്ത് വൈകി കിടന്നിറങ്ങുന്നവരുണ്ട് അങ്ങനെ വൈകി കിടന്നിറങ്ങിയിട്ട് മറ്റുള്ളവരെ ചീത്തയും കുത്തുവാക്കുകളും പറഞ്ഞു വെറുതെ സമയം കളയുന്നവരെ അവന്റെ അവന്റെ നമസ്കാരമോ അവന്റെ സുബ്ഹി നമസ്കാരത്തിനോ അല്ലാഹു ഇജാബത്ത് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ വേണ്ട വേണ്ട ഭവനത്തിന്റെ അകത്തിനെന്ന ഒരാളെ ഹൈബത്ത് പറഞ്ഞാല് ആ വീട്ടിലുള്ള പ്രകാശമുള്ള അണച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോ ലഭിക്കുന്ന ചാൻസ് ഉപയോഗിച്ചിട്ട് മറ്റുള്ളവരെ തെറി പറഞ്ഞ ആ യാത്രയിൽ പോലും
ആലാഹമാരെ നമ്മ ശപിച്ചിരിക്കും മോനെ, മലക്കുകൾ നമ്മ ശപിച്ചു കൊണ്ടിരിക്കും തങ്ങളെ. ഇത് ഗൗരവത്തോടെ വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് എന്തിനാണെന്നറിയോ? മൊബൈലിലൂടെ കാണുന്നതെല്ലാം ഹൈബത്താണ്, മൊബൈലിലൂടെ കേൾക്കുന്നതെല്ലാം ഹൈബത്താണ്, വാട്സപ്പ് ഗ്രൂപ്പ് തുറന്നാൽ കേൾക്കുന്നത് മറ്റുള്ളവരെ ചീത്തയാണ്. അല്ലാഹുവേ, യൂട്യൂബ് തുറന്നാൽ കേൾക്കുന്നത് മറ്റുള്ളവരെ കുറിച്ചുള്ള കുത്തുവാക്കുകളാണ്. എവിടെ കണ്ട് തൗബ ചെയ്യും ചെറുപ്പക്കാരാ, എവിടെ പോയിട്ട് തൗബ ചെയ്യും ചെറുപ്പക്കാരാ? ഹബീബ് പറഞ്ഞില്ലേ, ആരെയാണോ ഹൈബത്ത് പറഞ്ഞത്, ആരെയാണോ നമീമത്ത് പറഞ്ഞത്, അവരെ തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഹൈബത്തുകാരെ തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണ്, നമീമത്തുകാരെ തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആരെ പറ്റിയിട്ടാണോ നിങ്ങൾ മോശമായി പറഞ്ഞത്, അവരെ തെരഞ്ഞു പിടിച്ച് അന്വേഷിച്ച് അവരോട് ചെന്ന് മാപ്പ് പറയാതെ നല്ലോണം ശ്രദ്ധിച്ചോളി. ഞാനടക്കമുള്ളവര് കേട്ടോ, നമ്മളെല്ലാവരും മൈക്ക് കിട്ടുമ്പോ ആളുകൾ ഇങ്ങനെ ലൈവിലുണ്ടാവുമ്പോ എന്തും പറയാം എന്ന് കരുതിയിട്ട് മറ്റുള്ളവരെ ചീത്ത പറഞ്ഞ ഞാൻ ആരെ കുറിച്ചിട്ടാണോ പറഞ്ഞത്, അവരോട് ചെന്ന് ഞാൻ മാപ്പ് ചോദിക്കും. അവരോട് ചെന്നിട്ട് ലൈവിലൂടെ പരസ്യമായിട്ട് മാപ്പ് ചോദിച്ചോണ്ട് കാര്യമില്ല. നിങ്ങളിൽ നിന്ന് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരാളെ മാത്രം തിരഞ്ഞെടുത്ത് കുറ്റം പറഞ്ഞ നിങ്ങളെ നാടെവിടെയാണോ, നിങ്ങളെ രാജ്യം എവിടെയാണോ, ജില്ല എവിടെയാണോ, പഞ്ചായത്ത് എവിടെയാണോ, വീട് എവിടെയാണോ, അവിടെ വന്നിട്ട് അവരോട് നേരിട്ട് മാപ്പ് ചോദിക്കും. അവരോട് നേരിട്ട് മാപ്പ് ചോദിക്കും. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇനി ഞങ്ങളെ കൽബിനെ നന്നാക്കി തരണേ റഹ്മാൻ. ഇങ്ങനെയൊക്കെ ഉണ്ട് ഉസ്താദേ, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ വെറുതെ ഗൈബത്ത് പറയത്, നമീമത്ത് പറയത്, ആ ഗൈബത്ത് പറയത്, നമീമത്ത് പറയത്, ഇത് പത്രത്ര കേട്ടതാ, അങ്ങനെയല്ല. അങ്ങനെ ഒന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്തുകൾ അറിയണ്ടേ നമ്മള്, അത് പഠിക്കണ്ടേ നമ്മള്. അതുകൊണ്ടാണല്ലോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെയാണോ നിങ്ങൾ പറഞ്ഞത്, ആരെയാണോ നിങ്ങൾ പറഞ്ഞത്, ഒരു പക്ഷേ നിങ്ങളെക്കാൾ പാവപ്പെട്ടവനെ ആർക്കും പണക്കാരൻ പറഞ്ഞത്, അതല്ലെങ്കിൽ പെണ്ണിനെ ആർക്കും ആണ് പറഞ്ഞത്, ആണിനെ ആർക്കും പെണ്ണ് പറഞ്ഞത്, ചെറിയവരെ ആർക്കും വലിയവരെ പറഞ്ഞത്. ഞാൻ അവനോട് ചെന്നിട്ട് എങ്ങനെ മാപ്പ് ചോദിക്കാനാ, കിബ്ര കാണിച്ചിട്ട് നിൽക്കാൻ പറ്റൂല. ഞാൻ പള്ളിയുടെ പ്രസിഡന്റല്ലേ, ഞാൻ വലിയ പ്രഭാഷകനല്ലേ, ഞാൻ വലിയ പണക്കാരനല്ലേ, ഞാൻ എങ്ങനെയാണ് അവനോട് ചെന്ന് മാപ്പ് ചോദിക്കുവാ എന്ന് പറഞ്ഞിട്ട് അതിൽ മടി കാണിച്ചു നിന്നിട്ട് കാര്യമില്ല. അല്ലാഹുവിന്റെ പറയാതെ പരാജയപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയാണ് മുത്തു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ചങ്ങ പറയുകയാണ്, അവരോട് ചെന്ന് നേരിട്ട് മാപ്പ് പറയാതെ നിങ്ങളെ തൗബ അല്ലാഹു സ്വീകരിക്കൂല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചങ്ങ പറയുകയാണ്, അല്ലാഹുവേ, നമ്മളെ മരണപ്പെട്ടു കഴിഞ്ഞാ നമ്മളെ നാട്ടുകാരുടെ മുമ്പിലെ ഈ മയ്യത്തിനെല്ലാവരും പൊരുത്തപ്പെട്ട് കൊടുക്കുമല്ലോ എന്ന് പറയുമ്പോ ആ മരണവീട്ടിൽ ഹാജരായവരല്ലേ നമുക്ക് പുറത്തു തരുന്നല്ലോ. പ്രഭാഷണത്തിലൂടെ കുറ്റം പറഞ്ഞവരെ പൊരുത്തം എങ്ങനെയാണ് നമ്മൾ വാങ്ങുന്നത്? കമന്റിലൂടെ, ഒരു കമന്റിലൂടെ, ഒരു എഴുത്തിലൂടെ, ഒരു രചനയിലൂടെ, ഒരു പോസ്റ്റിലൂടെ, ഒരു കമന്റിലൂടെ, ലൈക്കിലൂടെ, ഷെയറിലൂടെ വൈബത്തിന് നവീമത്തിന് സപ്പോർട്ട് ചെയ്തത് അവരോട് ചെന്ന് മാപ്പ് പറയണ്ടേ? നമ്മളെ മരിക്കുമ്പോ അവരൊക്കെ വരുമെന്ന് നമുക്ക് ഉറപ്പുണ്ടോ? നമ്മുടെ മയ്യത്തിന്റെ സമീപത്ത് അവരൊക്കെ വന്നാലല്ലേ അവരൊക്കെ നമുക്ക് പൊരുത്തപ്പെട്ട് തരികയുള്ളോ? അതല്ലാതെ അവരെ പൊരുത്തം എങ്ങനെ വാങ്ങാനാണ്, എങ്ങനെ വാങ്ങാനാണ്? മറ്റുള്ളവല്ല പാപഭാരങ്ങൾ പറയിട്ട് കബറിലേക്ക് പോവണ്ട പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മറ്റുള്ളവല്ല പാപഭാരങ്ങൾ പറയിട്ട് കബറാകം ഇരുട്ടറയിലേക്ക് വീണ്ടും ഒരു ഇരുട്ടറി നമ്മളായിട്ട് കൊടുക്കണ്ട. അല്ലാഹുവേ, ഞങ്ങളാരെയും ഹൈബത്ത് പറയൂല, ഞങ്ങളാരെയും ഹൈബത്ത് പറയൂല, ഞങ്ങളെ പറഞ്ഞവർക്കിനെ പൊരുത്തപ്പെട്ട് കൊടുക്കണമല്ല. ഞങ്ങളെ പറഞ്ഞത് ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് പ്രശ്നമില്ല അല്ലാഹുവേ ഞങ്ങളെ മനസ്സിനെ നന്നാക്കണം അല്ലാ ഞങ്ങളെ ഹൃദയം നീ നന്നാക്കണം അല്ലാ ഞങ്ങളെ കൽബനെ നന്നാക്കണേ അല്ലാ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹ് പറയുകയാണ് നബിയേ ഈ മൂന്ന് ദിവസം നിങ്ങൾ ദുആ ചെയ്തല്ലോ ഈ മൂന്ന് ദിവസമായി നിങ്ങൾ ദുആ ചെയ്തല്ലോ മൂന്ന് ദിവസം ദുആ കഴിഞ്ഞാൽ മഴ തരാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് അറിയോ മൂന്ന് ദിവസത്തുള്ള പ്രാർത്ഥനയിലും ഞാൻ മഴ തരാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് അറിയോ വൈബത്തുകാരൻ നിങ്ങൾ സദസ്സിലുള്ളത് കൊണ്ടാണ് അതുകൊണ്ട് വീട്ടിലിരുന്നവർ ആരെങ്കിലും ഹൈബത്ത് പറയുന്നത് കണ്ടാൽ മോനെ അത് പറയാൻ പാടില്ല മോനെ നിങ്ങളെ ഭാര്യ ഹൈബത്ത് പറയാൻ നിങ്ങൾ അനുവദിക്കരുത് നിങ്ങളെ ഭർത്താവിന് ഹൈബത്ത് പറയാതെ പെണ്ണെ നിങ്ങൾ അനുവദിക്കരുത് നിങ്ങളെ മരുമക്കളെ ഹൈബത്ത് പറയാൻ ഉമ്മമാരെ നിങ്ങൾ അനുവദിക്കരുത് നിങ്ങളെ മാതാപിതാക്കളെ ഹൈബത്ത് പറയാൻ മരുമക്കളെ നിങ്ങൾ അനുവദിക്കരുത് നിങ്ങളെ മക്കളെ പേരമക്കളെ മരുമക്കളെ കൂട്ടുകുടുംബങ്ങളെ കൂടെ പുറപ്പുകളെ ആ കുടുംബത്തിന്റെ അകത്ത് വന്ന് സിറ്റ് ഔട്ടിൽ നിന്നിട്ട് അടുക്കളയിൽ ഇരുന്നുകൊണ്ട് വേണ്ട ചെറുപ്പക്കാരാ സുബഹി നമസ്കരിച്ചുകൊണ്ട് കുനൂ തോതിയിട്ട് അല്ലാഹുവിനോട് ചോദിച്ച റഹ്മത്തിന്റെ പ്രകാശം ഒരു ഹൈബത്തുകാരന്റെ വാക്കിലൂടെ നഷ്ടപ്പെടുത്താൻ പാടില്ല മോനെ ൊടുക്കുമ്പഴക്ക് മസല്ലയിലേക്ക് വീണുകൊണ്ട് പടച്ചു നമ്പരാതെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയ എന്റെ പാവപ്പെട്ട ഉമ്മ അറിവിന്ദിലാവ് എത്രയോ പ്രായമായിട്ട് പോലും ഉസ്താദേ ഈ പ്രോഗ്രാമിന്റെ മുമ്പിലിരിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട് ദീർഘായുസ് കൊടുക്കണമല്ല ആഫിയത്ത് കൊടുക്കണമല്ല അവര് നമസ്കാരത്തിന്റെ സമയമാകുമ്പോ നമസ്കാരത്തിന് മുന്നിട്ട് വരുമല്ലോ നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചു വാങ്ങും റഹ്മത്താണ് നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചു വാങ്ങുന്ന ബർക്കത്താണ് ആ ബർക്കത്തിന് റഹ്മത്തിന് ഒരു ഗീബത്തിലൂടെ നമീമത്തിലൂടെ നഷ്ടപ്പെടുത്താൻ പാടില്ല അല്ലാഹു നമ്മ അനുഗ്രഹിക്കട്ടെ അല്ലാഹു നമ്മ കബൂൽ ചെയ്യട്ടെ അല്ലാഹു നമ്മ സ്വീകരിക്കട്ടെ ബിഹഖി നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു നമ്മ അനുഗ്രഹിക്കട്ടെ അപ്പൊ ആ ഒരു തീരുമാനം നമുക്ക് എല്ലാവർക്കും വേണം അടുക്കള ഉമ്മമാരെ കയ്യിലാണ് ഉമ്മമാര് തീരുമാനിക്കാം ഈ അടുക്കളയിലേക്ക് ഹൈബത്ത് അടുപ്പിക്കൂല ഉമ്മമാര് തീരുമാനിച്ച മതി ഉമ്മമാര് തീരുമാനിച്ചാൽ മതി അങ്ങനെ അടുക്കള റഹ്മത്തുള്ള അടുക്കളയിലെ വാപ്പമാര് തീരുമാനിക്കാം സ്വിറ്റ് ഔട്ടിലെ ഒരൊറ്റ ഹൈബത്ത് കാരണം അടുപ്പിക്കൂല ഇനി അഥവാ വന്നാലോ അതിങ്ങനെ പറയുകയാണെങ്കിൽ വിഷയം മാറ്റിട്ട് ഇൻഷാല്ലാ വേറെ റൂട്ട് കൂടെ വിടുക അപ്പൊ സ്വിറ്റ് ഔട്ടിൽ ഇൻഷാല്ലാ ഹൈബത്ത് ഇല്ല വീട്ടിന്റെ അകത്തെ ഭർത്താവ് ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ ചില മാരിമാരുണ്ട് ഉമ്മമാരെ പറ്റിയിട്ട് ഇങ്ങനെ സ്വറ പറഞ്ഞെടുക്കണം അടുപ്പിക്കരുത് അങ്ങനത്തെ വാക്ക് പറയാൻ സമ്മതിക്കരുത് നമ്മള് പറ്റുള്ളവരെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു കൊടുക്കുന്നത് ചില ഉമ്മമാരുണ്ട് മരുമക്കളെ പറ്റിയിട്ട് മരുമകളെ കുറിച്ചിട്ട് ഭർത്താവിനോട് പ്രിയപ്പെട്ട മോനോട് പറഞ്ഞു കൊടുക്കുക ഇതൊക്കെ തെറ്റാണ് ഇതൊക്കെ ഒരു വീട്ടിൽ നമ്മൾ ഇങ്ങനെ ചെയ്യാം എന്നിട്ട് വീട്ടിലൊന്നും കഷ്ടപ്പാടാം പിന്നെ വീട്ടിലൊന്നും സങ്കട എങ്ങനെ സങ്കടം മാറണം എങ്ങനെ കഷ്ടപ്പാടും പറഞ്ഞ് കുറ്റപ്പെടുത്തിയതല്ലോ നിങ്ങൾ ഒരാളെയും കുറ്റപ്പെടുത്തിയതല്ല പക്ഷെ അങ്ങനെയൊക്കെ ഇല്ലേ പ്രിയപ്പെട്ടവര് പല വീടുകളിലും അങ്ങനെയൊക്കെ ഇല്ലേ നമ്മൾ യാസീൻ ഓതുന്നു നമ്മൾ തബാറക്ക് ഓതുന്നു നമ്മൾ ഹദ്ദാദി ഇല്ലുന്നു എല്ലാ ദിവസം മറവിനിലാവ് കാണുന്നു എന്തെല്ലാം നന്മകളുടെ ഒരു ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട് പക്ഷെ ആ നന്മകളൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ടാണ് ഒരൊറ്റ നിമിഷം കൊണ്ടാണ് അതൊക്കെ പൊളിഞ്ഞു പോകുന്നത് അല്ലാഹുവേ ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ അപ്പോ ഒരു ശിക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് മറ്റൊരു അദാബ് കൂടെ പറയുകയാണ് ഹൈബത്തും നമീമത്തുമായി നടന്നാൽ അവരോട് നമ്മൾ മാപ്പ് ചോദിക്കണമെന്ന് പറഞ്ഞല്ലോ എങ്ങനെ അവരോട് മാപ്പ് ചോദിക്കേണ്ടത് ഇപ്പൊ ഞാൻ ഒരാളെ ഹൈബത്ത് പറഞ്ഞാൽ ഞാൻ അവരോട് നേരിട്ട് എന്ന് മാപ്പ് ചോദിക്കണം പിന്നെ നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട് അറിയാതെ പറഞ്ഞതാണ് നിങ്ങൾ പൊരുത്തപ്പെട്ടിരണം എന്തോ ഇബ്ലീസിന്റെ ഷെറുപ്പെട്ട് പറഞ്ഞു ഇതാണ് സാരല്ല നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം എന്നൊരു വാക്ക് നമ്മളൊരു ഇബ്ലീസ് മണ്ണ് സ്വർഗത്ത് എന്ന് പറഞ്ഞില്ലേ മണ്ണിനാല് പടച്ച ആദമിന്റെ മുമ്പിൽ തീനാല് പടച്ച എന്തേ അവസാനം ഉണ്ടായത് എല്ലാം കഴിഞ്ഞില്ലേ എല്ലാ അഹങ്കാരം അല്ലാഹു തീർത്തില്ലേ
ഇതേ പ്രകാരമാണ് മറ്റേ വരും നമ്മൾ പറയലില്ല ഒരു വാക്ക് അങ്ങനെ ആവരുത് മാപ്പ് ചോദിക്കാൻ മറ്റുള്ളവരുടെ മുമ്പിൽ മടി കാണിക്കരുത് നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ മാപ്പ് ചോദിക്കാം അവൻ ഇങ്ങോട്ട് വേണമെങ്കിൽ മാപ്പ് ചോദിച്ചോട്ടെ ഞാൻ ഓനില്ലാതെ വലിയ ആളല്ലേ ഞാൻ വലിയ ആളല്ലേ ഞാൻ വലിയ പണക്കാരനല്ലേ അങ്ങനെയൊന്നും വെച്ചിട്ട് കാര്യമില്ല നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ നമുക്ക് അല്ലാഹു പരലോകത്ത് രക്ഷ തരണമെങ്കിൽ നമ്മൾ അവരോട് മാപ്പ് ചോദിച്ചേ പറ്റൂ നമ്മൾ അവരോട് പൊരുത്ത പിടിപ്പിച്ചേ പറ്റൂ അത് അങ്ങനെ തന്നെയാണ് അതിൽ യാതൊരു മാർഗവുമില്ല അത് അങ്ങനെ തന്നെയാണ് മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ് ഹീബത്ത് പറഞ്ഞാൽ തൗബ ചെയ്യൽ എങ്ങനെയാണ് ഇനി അത് പഠിക്കാൻ നമുക്ക് അല്ലാഹുവേ ചെറുകാല സ്വപ്നകാലഘട്ടത്തെ വന്നുപോയി കലാലയങ്ങളിൽ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരന്റെ നെഞ്ചത്ത് കയറി കൂട്ടുകാരനെതിരെ ഹൈബത്തും നമീമത്തും തമാശയിലൂടെ വാക്കിലൂടെ പറഞ്ഞവരാണ് പലപ്പോഴും നമ്മളെ ഇതൊക്കെ ഇങ്ങനെ പൊരുത്തപ്പെടിപ്പിക്കാനാണ് ഉസ്താദേ അവര് വേറെ ലോകത്താണ് ഞങ്ങൾ വേറെ ലോകത്താണ് കലാലയ മുറ്റത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളേജിലേക്കൊക്കെ പോകുന്ന സമയത്ത് പല സന്ദർഭങ്ങളിലും പലതും ഞങ്ങൾ പറഞ്ഞതാണ് ഇതൊക്കെ എങ്ങനെ പൊരുത്തപ്പെടിപ്പിക്കാനാണ് ഉസ്താദ് അവരും ഞങ്ങളും കാണുന്നില്ലല്ലോ കണ്ടാറില്ലേ പൊരുത്തപ്പെടിപ്പിക്കാൻ പറ്റുകയുള്ളോ ഭർത്താവ് ഭാര്യയെ കുറിച്ച് പറഞ്ഞെങ്കിൽ നേരിട്ട് പൊരുത്തപ്പെടിപ്പിക്കാം സോറിടാ എന്ന് പറഞ്ഞിട്ട് പൊരുത്തപ്പെടിപ്പിക്കാം ഇതിപ്പോ കലാലയങ്ങളിൽ പത്താം ക്ലാസ്സിലൊക്കെ അല്ലോ പഴയ കാലത്ത് ഓത്തുപള്ളിയിലൊക്കെ പഠിച്ച കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങ് അതൊക്കെ ഉണ്ടാവുമല്ലോ മനുഷ്യനാണല്ലോ നമ്മളൊക്കെ ചെറുതായും വലുതായതല്ലേ അപ്പോ തമ്മ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ഇതൊക്കെ ഇപ്പൊ എങ്ങനെ പൊരുത്തപ്പെടിപ്പിക്കാം പോലെ തെരഞ്ഞു കൊണ്ടിരും അല്ലെങ്കിൽ ആ 2010 അല്ലെങ്കിൽ 1992 ഒരു ബാച്ച് മീറ്റിംഗ് വെക്കുക എന്തിന് ദീപത്തിന്റെ മീമത്തും പൊരുത്തപ്പെടിപ്പിക്കുക അതല്ല രസം ബാച്ച് മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് എന്തിനാ ബാച്ച് മീറ്റിംഗ് ദീപത്തിന്റെ മീമത്തൊക്കെ പൊരുത്തപ്പെടിപ്പിക്കാം അതിനായിട്ട് അവര് കിട്ടുന്നില്ല അപ്പൊ അങ്ങനത്തെ സമയത്ത് നമ്മൾ എന്താ ചെയ്യാം അന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവും അപ്പൊ അതൊക്കെ പൊരുത്തപ്പെടിപ്പിക്കണമെങ്കിൽ എന്താ കാട്ടും അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാർഗം പറഞ്ഞു തരുന്നുണ്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസുകൾ ഗോ പ്രിയപ്പെട്ടവരെ അം തഹ്ഫള സമാഇൽ ഗൈബാ നിങ്ങൾ ഹീബത്ത് പറയലിനും കേൾക്കലിനെ തൊട്ടും നിങ്ങളെ ശരീരത്തെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നിട്ട് മുത്തറസൂടുള്ളവനോടൊരു പ്രിയപ്പെട്ടവർ ചോദിച്ചു നബിയേ ഞങ്ങളെ പറഞ്ഞു പോയ ആളുകൾ മരിച്ചു പോയാ ഞങ്ങൾ എന്ത് ചെയ്യും നബിയേ ഞങ്ങൾ പഴയ കാലത്ത് ഹീബത്ത് പറഞ്ഞിരുന്നവർ മരിച്ചു പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും റസൂലേ ഞങ്ങൾ എന്ത് ചെയ്യും നബിയേ പറയുകയാണ് അല്ലാഹുവിന്റെ ഹബീബ് പറയാണ് ആരെ കുറിച്ചാണോ ഹൈബത്ത് പറഞ്ഞത് അവനോട് മാപ്പ് ചോദിക്കണമെന്നല്ലേ അവര് മരിച്ചു പോയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് കഫാറത്തു മഹാനായ ഗസാരി മാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ് കഫാറത്തു മൻ ഇഖ്തബതഹു അൻ തസ്തഗ്ഫിറ ലഹു രണ്ട് രൂപത്തിലുള്ള പ്രതിവിധിയാണ് മഹാനവരുകൾ പറഞ്ഞു തരുന്നത് രണ്ട് രൂപത്തിലുള്ള മാർഗമാണ് പറഞ്ഞു തരുന്നത് നമ്മൾ ഒരാളെ ഹൈബത്ത് പറഞ്ഞു നമ്മളൊരാളെ ഫസാദ് പറഞ്ഞു ആ പറഞ്ഞവര് മരണപ്പെട്ടു പോയി നമ്മൾ എന്ത് ചെയ്യും പ്രിയപ്പെട്ടവരെ രണ്ട് രൂപത്തിലുള്ള പ്രതിവിധിയാണ് മഹാനായ ഖസാദി ഇമാം റളിയല്ലാഹു അൻഹു പറയട്ടെ ഒന്നാമത്തത് എന്താണെന്നറിയോ ഒന്നാമത്തത് എന്താണെന്നറിയോ ആരെയാണോ നിങ്ങൾ ഹീബത്ത് പറഞ്ഞത് അവന്റെ പോലീശ പറയലാണ് അവന്റെ നന്മ പറയലാണ് അവന്റെ മഹത്വം പറയലാണ് അവനെ പുകയ്ത്തി പറയലാകുള്ള 10,000,000 കുടുംബങ്ങളെ പഠിക്കാൻ വേണ്ടിയാണ് പറയുന്നത് ജീവിതത്തിന്റെ നിഗലമാന കാലഘട്ടത്തിലൂടെ നമ്മൾ കഴിഞ്ഞു പോകുമ്പോ ബിസിനസ് മേഖലയിലൂടെ കൃഷി മേഖലയിലൂടെ കച്ചവട മേഖലയിലൂടെ വിദ്യാഭ്യാസ മേഖലയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ സംഘടനാ പ്രവർത്തനത്തിലൂടെ ഏത് രൂപത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണെങ്കിലും ഹൈബത്തുൽ നമീമത്ത് വന്നു കഴിഞ്ഞാൽ അതിൽ
മക്കളെ ശിഷ്യന്മാരോട് പറയുകയാണ്, വസാരി മാമ പറയട്ടെ, അവരുടെ നന്മ നിങ്ങൾ പറയണേ, അവരുടെ മഹത്വം നിങ്ങൾ പറയണേ. ആ മഹത്വത്തിലൂടെ, ആ നന്മയിലൂടെ, ആ പോരുഷയിലൂടെ നിങ്ങൾ പറഞ്ഞു പോയ ഗൈബത്തിന് അല്ലാഹു പുറത്തു തന്നേക്കാ, അല്ലാഹു പുറത്തു തന്നേക്കാ. മാഷാഅല്ലാ. എങ്ങനെ? നമ്മൾ ഒരാളെ ഗൈബത്ത് പറഞ്ഞു, ഒരാളെ ചീത്ത പറഞ്ഞു, ഓൻ അങ്ങനെയാണ്, ഓൻ ഇങ്ങനെയാണ്, ഓൻ തന്നെയാണ് അങ്ങനെ, ഓൻ തന്നെയാണ് ഇങ്ങനെ, ഓൻ തന്നെ അത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് കൊറേ പറഞ്ഞു. അല്ലാ, അയാൾ മരിച്ചു പോവുകയും ചെയ്തു. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ എന്താ ചെയ്യാ? അല്ലാ, ഓൻ നല്ലോണം എണീറ്റോ, ആ ഓൻ അങ്ങനത്തെ, ഓൻ അങ്ങനെ എന്ന് പറഞ്ഞോടുത്ത്, ഓൻ അങ്ങനെ എണീറ്റോ, ഓൻ തന്നെയാണത് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞോടുത്ത്, ഓ നല്ല ആളാ, ഓൻ അങ്ങനത്തെ എനിട്ടോ, അല്ലാ ഓ മരിച്ചല്ലോ, അല്ലല്ലാ നല്ലൊരു മനുഷ്യനെ എനിട്ടോ, ഓന്റെ നന്മ എന്തുണ്ടോ അത് പറയാ, നന്മ പറഞ്ഞാ മതിട്ടോ, നല്ലൊരു കള്ളുടിയനാണ്, ഓന് കള്ളും കൂടി കുടിച്ചാത്തവനാ, അങ്ങനെ നന്മ പറഞ്ഞിട്ട് വഷളാക്കരുത്, അങ്ങനെ നന്മ പറയാം, ഉള്ളത് പറയാം, ഉള്ള നന്മ പറയാം, ഇല്ലാത്ത നന്മ പറയാം, കളവ് വാരി കൂട്ടണം, അത് പറയണ്ട, നല്ലൊരു കള്ളുകൂടെ നോട്ടിയിട്ട് അങ്ങനെ പറയണ്ട. അപ്പോ ഒരാളെ നമ്മൾ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫസാദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവന്റെ പൊരുത്തം കിട്ടണമെങ്കിൽ പിന്നെ അവന്റെ നന്മ പറയണം. ഞാൻ ചോദിക്കട്ടെ, യഥാർത്ഥത്തിൽ മനസ്സ് ഉറപ്പുള്ളവർക്കാൻ സാധിക്കോ? സാധിക്കോ പ്രിയപ്പെട്ടവരെ? സാധിക്കാൻ കുറച്ച് പാടാ. തെറ്റി നടക്കുന്ന പോലെ നന്മ പറയണമെങ്കിൽ ഓരെ ഇങ്ങള് എന്നോട് വിളിക്കണമെങ്കിലേ മനസ്സിന് കുറച്ചൊരു ഇമാമാണ്. അതെങ്ങനെയാണ്? അങ്ങനെ പറയുള്ളൂ ഓന് എന്നൊക്കെ പറയുള്ളു. അവരിങ്ങള് എന്നോട് കൂട്ടി പറയണെങ്കിൽ കുറച്ച് കുറച്ച് ഇമാമയാണ്. അപ്പൊ ആരെയാണോ നമ്മൾ പറഞ്ഞത് അവരുടെ നന്മ പറയാം. അപ്പൊ ഏതെങ്കിലും ഒരു ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഇക്ക അങ്ങനെയാണ്, എന്റെ ഇക്ക നല്ലവരാണ്, എന്റെ ഇക്ക നല്ല ആളാ എന്ന് പറഞ്ഞിട്ട് ഇക്കാന്റെ മഹത്വം എങ്ങനെ പറയാം? ഇക്കാന്റെ മഹത്വം ഉള്ളത് പറഞ്ഞാ മതി, ഉള്ളത് പറഞ്ഞാ മതി, മാഷാല്ലാ. ഇല്ലാത്തത് ഇങ്ങനെ പറയുമ്പോ എന്റെ ഇക്ക അങ്ങനെയാണ് ഇങ്ങനെയാണ്, തീരെ ചെലവിന് തരാത്ത ആളായിക്കാരാണ്. എന്നിട്ട് ആ കുറ്റം കുറവൊക്കെ നമ്മൾ കൊറേ ആൾക്കാരോട് പറഞ്ഞിരുന്നുണ്ടാവും. അതാണ് റസൂല് പറഞ്ഞത് അങ്ങനെ പറയരുത് എന്നാണ്. മറ്റുള്ളവരോട് പറഞ്ഞ് കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടി നമ്മളത് വിപത്ത് വരാത്ത രൂപത്തിൽ പറയണം, അത് ശരി. പക്ഷേ മൂപ്പരെങ്ങനെയാണ്, മൂപ്പരെങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കുറെ കുറ്റം പറഞ്ഞിടത്തുണ്ട്. മൂപ്പര പൊരുത്തം വാങ്ങുക എങ്ങനെ? മൂപ്പര എല്ലാ ദിവസവും ഇവിടെ മട്ടൻ ബിരിയാണി കൊണ്ടുവരലുണ്ട്, ഉച്ചക്ക് മട്ടൻ ബിരിയാണിയാണ്, രാത്രി ചിക്കൻ ബിരിയാണിയാണ്. ഇത് കേൾക്കുമ്പോ മൂപ്പരക്ക് തന്നെ മനസ്സിലാവും ഇതെനിക്ക് പാരമൊക്കെയാണെന്നുള്ളത്. അങ്ങനെയാവരെ ഉള്ളത് പറയാം, ഉള്ള നന്മ പറയാം. അപ്പൊ ഭർത്താവിനെ കുറിച്ചിട്ട് കുറെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭർത്താവിന്റെ നന്മ പറയാം. പെണ്ണിനെ കുറിച്ചിട്ട് കുറെ കുറ്റം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാരെ ആലോചിച്ചോളി, പെണ്ണിന്റെ നന്മ പറയാം. പെണ്ണിന്റെ നന്മ ഞാനോ ഓളെ പറ്റിട്ടോ? അങ്ങനെയല്ല, ഓളെ പറ്റിയിട്ട് നന്മ പറയാൻ നമുക്ക് മനസ്സ് കാണിക്കണം. അതങ്ങനെയാണ്, നമ്മുടെ ഭാര്യയെ കുറിച്ചിട്ട് നമ്മൾ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ അവളെ നന്മ പറയാൻ നമ്മൾ മനസ്സ് കാണിക്കണം. അവിടെയാണ് ഒരു സ്വലാഹിയത്തുള്ള ഈമാനിന്റെ പ്രകാശം ഹൃദയത്തിൽ നിന്ന് കെട്ടുപോവാത്ത ഈമാനുള്ള ഒരു ഭർത്താവിന്റെ അടയാളം. അങ്ങനെയാണ് ഞാനോളെ നന്മ പറയേ. അങ്ങനെ ആവരുത്, അങ്ങനെ ചിന്തിക്കരുത്, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അപകടം വരുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയട്ടെ, അന്തസിനാ അലൈഹി വതദൂനഹു ബിഖൈർ. മാഷാല്ലാ, മാഷാല്ലാ. അലേഷോക്കേ, അപ്പോ പ്രിയപ്പെട്ട ഉമ്മമാര് മരുമകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മരുമകളെ നന്മ പറയാം. ഉമ്മമാരെ കുറിച്ചിട്ട് മരുമക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ലാ അവരെ കുറിച്ചിട്ട് നന്മ പറയാം. ശ്രദ്ധിക്കണം നമ്മൾ. പിന്നെയോ വസാലിമാം റളിയല്ലാഹു അൻഹു പറയാണ്, വതദൂനഹു ബിഖൈർ, അവർക്ക് വേണ്ടി നിങ്ങൾ ഖൈറിനെ, അവർക്ക് വേണ്ടി നിങ്ങൾ ഖൈറിനെ ചോദിക്കണേ, അവർക്ക് വേണ്ടി നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണേ.
അവർക്ക് വേണ്ടി അല്ലാഹുവിനോട് നിരന്തരം നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് മഹാനായ ഇമാമുനാ ഖസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ് ഇനിയോ ഇനിയോ ഹൈബത്ത് പറഞ്ഞവരെ നമീമത്ത് പറഞ്ഞവരെ ശ്രദ്ധിക്കുക കുറ്റപ്പെടുത്താനല്ല അങ്ങനെ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് മഹാനായ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു വീണ്ടും പറയുകയാണ് മാഷാ അല്ലാഹ് മഹാനായ ഇമാമുനാ ഖസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കട്ടെ അം തസ്തഗ്ഫറ ലഹു നിങ്ങൾ അവനെക്ക് വേണ്ടി പൊറുക്കലിനെ തേടലാ പൊറുക്കലിനെ തേടലിലൂടെ ഒരുപക്ഷേ അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തന്നേക്കാം പുറത്തു തരുമെന്ന ഉറപ്പ് പറയുന്നില്ല പുറത്തു തരുമെന്ന ഉറപ്പ് പറയുന്നില്ല ഒരുപക്ഷേ പുറത്തു തന്നേക്കാം നാളെ പരലോകത്ത് അവർ രണ്ടുപേരും കടന്നു വരുമ്പോ അല്ലാഹുവേ ജനങ്ങൾക്കിടയിൽ മാനം കെടുത്തിയവനാണ് ഇവനെന്നെ ജനങ്ങൾക്കിടയിൽ വഷളാക്കിയവനാണ് ഇവനെന്റെ കുടുംബ ബന്ധത്തെ അകറ്റിയവനാണ് ഇവനാണ് റബ്ബേ എന്നെയും എന്റെ ഭർത്താവിന്റെ ഇടയിലും തെറ്റിദ്ധാരണകൾ പരത്തി വച്ചത് ഇവനാ എന്റെയും എന്റെ ഭാര്യയെയും പിണക്കിയത് ഇവനാ ഈ ഉമ്മയെയും മരുമകളെയും പിണക്കിയത് ഇവനാണ് ഈ കുടുംബ ബന്ധം തകർത്തറിഞ്ഞത് ഇവനാണ് എന്റെ കൂട്ടുകാർക്കിടയിൽ പിണക്കമുണ്ടാക്കിയവനവനാ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ കോടതിയിൽ പരാതിക്കെട്ടുകൾ നമുക്കെതിരെ വരുമ്പോ അല്ലാഹുവിന്റെ ലോകത്തിനെന്ന മാലാഖമാർ രണ്ട് ഭാഗത്തും പിടികൂടിയിട്ട് നമ്മൾ ചെയ്തു പോയ സുഹൃത്തുക്കളിൽ നിന്ന് നന്മകളിൽ നിന്ന് അവർ ഇഷ്ടപ്പെടുന്ന നന്മകളെ അല്ലാഹു അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ചേർത്തി കൊടുക്കണമെന്നാണ് അങ്ങനെ ചേർത്തി കൊടുക്കാതിരിക്കണമെങ്കിലേ പരലോകത്തിൽ നിന്ന് മാലാഖമാരെ പിടിയിൽ പെടാതിരിക്കണമെങ്കിലേ ആരെയാണോ പറഞ്ഞു പോയിട്ടുള്ളത് ആരെയാണോ പറഞ്ഞു പോയിട്ടുള്ളതല്ല അവരോടെ പൊറുക്കലിനെ തേടണേ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടണേ അവരെ മരിച്ചു പോയിട്ടുണ്ടെങ്കിലേ അവരെ കബറിലെ സമീപത്തെയുള്ള അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടണേ അങ്ങനെയല്ലാതെ അങ്ങനെയല്ലാതെ അല്ലാഹുവിന്റെ പൊരുത്തം നമുക്ക് ലഭിക്കൂല ഇത്രയും വലിയ ഗൗരവമാണ് പ്രിയപ്പെട്ടവരെ ഇത്രയും വലിയ ഗൗരവമാണ് പ്രിയപ്പെട്ടവരെ അറിവും നിലാവിലൂടെ ഓരോ അറിവുകൾ നമ്മൾ പഠിച്ചെടുക്കുമ്പോ അല്ലാഹുവേ ഇതൊക്കെ ജീവിതത്തിന്റെ മാറ്റത്തിനൊരു കാരണമാവട്ടെ അല്ലാഹ് ഇതെല്ലാം എന്റെ കൽബ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉസ്താദ് ഒരാളെയും ചീത്ത പറഞ്ഞതല്ല എന്റെ ഹൃദയം നന്നാവാ വേണ്ടിയുള്ള ബാലാണ് റബ്ബേ എന്റെ കൽബ് നന്നാവാനുള്ള ബാലാണ് നാദാ എന്റെ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ പ്രകാശം കടന്നു വരാനുള്ള പ്രഭാഷണമാണ് നാദാ ഇനി എന്റെ ജീവിതത്തിൽ തെറ്റ് വരൂല ഇനി എന്റെ ജീവിതത്തിൽ ഹൈബത്ത് വരൂല ഇനി എന്റെ ജീവിതത്തിൽ നീമത്ത് വരൂല ഒരു ഫസാദില്ലാതെ നല്ല മനസ്സോടെ ജീവിച്ച് നല്ല മനസ്സോടെ ഭരിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമല്ല ഞങ്ങൾ അനുഗ്രഹിക്കണേ നാദാ
അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റ് ഗീബത്തുകാരും സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന് അല്ലാഹു ഉത്തരം കൊടുക്കില്ല. നമീമത്തുകാര് സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിൽ അല്ലാഹു ഉത്തരം കൊടുക്കില്ല. അല്ലാഹുവേ അല്ലാഹുവേ മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞു അവരുടെ